മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, യാമപ്രാർത്ഥനകളെപ്പറ്റി ആമുഖമായിട്ട് ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സഭയുടെ ജീവിതത്തിൻ്റെ ഒരവശ്യ ഘടകമാണ് യാമപ്രാർത്ഥനകൾ എന്നത്. ആദിമസഭ സഭ പിറന്നു വീണ ആ സന്ദർഭത്തിൽ നടപടി പുസ്തകം 2:42 വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവർ അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നിരുന്നു. പ്രാർത്ഥനയിൽ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നിരുന്നു എന്നാണ് പറയുന്നത്. അവിടെ പ്രാർത്ഥന എന്ന് പറയുന്നത് അതിൻ്റെ മൂലഭാഷയിൽ ദ പ്രേയേഴ്സ്, നിശ്ചിത പ്രാർത്ഥനകൾ എന്നർത്ഥം വരുന്ന ഒരു വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആദിമസഭ ആ നിശ്ചിത പ്രാർത്ഥനകളിൽ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നിരുന്നു എന്ന് ആണ് അതിൻ്റെ അർത്ഥം. ഈ നിശ്ചിത പ്രാർത്ഥനകൾ എന്ന് പറയുന്നത് എന്താണ്? അത് യാമങ്ങളിലുള്ള പ്രാർത്ഥനയാണ്. നടപടി പുസ്തകത്തിൽ നമുക്കറിയാം, സ്ലീഹന്മാർ യാമങ്ങളിൽ പ്രാർത്ഥിക്കുവാനായിട്ട് ദൈവാലയത്തിലേക്ക് പോവുകയും വിശ്വാസികൾ അവരോടൊപ്പം പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നതായിട്ട് നാം കാണുന്നുണ്ട്. അപ്പം ആ നിശ്ചിത പ്രാർത്ഥനകൾ നിർവഹിക്കുക എന്നുള്ളത് ആദിമസഭയുടെ അടിസ്ഥാനപരമായ ഒരു സ്വഭാവമായിരുന്നു. ആ കാലം മുതൽ എന്നും സഭയുടെ അടിസ്ഥാനപരമായ ഒരു സ്വഭാവമായിട്ടാണ് അത് നമ്മൾ കാണുന്നത്. അപ്പം അതുകൊണ്ട് യാമപ്രാർത്ഥനകൾ, സഭയുടെ പ്രാർത്ഥനകൾ നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളത് നമ്മുടെ സഭാ ജീവിതത്തിൻ്റെ ഒരവശ്യ ഘടകമാണ്. ഇതിന് ഒരു എന്തുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്ന് അടിസ്ഥാനപരമായിട്ടുള്ള ചില കാരണങ്ങൾ എന്താണെന്നുള്ളത് വിശദീകരിക്കാൻ ഞാൻ ശ്രമിക്കുകയാണ്. ഒന്നാമതായിട്ട്, നമ്മൾ എല്ലാവരും സൃഷ്ടികളാണ്. സൃഷ്ടികൾ സൃഷ്ടാവിനെ ആരാധിക്കണം. നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ പറയുന്നുണ്ടല്ലോ, സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവും ആയ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവാണ് ദൈവം. ആ ദൈവത്തെ നമ്മൾ അംഗീകരിക്കണം, ദൈവമായിട്ട് അംഗീകരിക്കണം. ആരാധന എന്ന് പറയുന്നത് ദൈവത്തെ ദൈവമായി അംഗീകരിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ദൈവത്തെ ആരാധിക്കുക എന്നുള്ളത് സൃഷ്ടികൾ എന്ന നിലയിൽ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ്. ആ സൃഷ്ടിയും സൃഷ്ടാവും തമ്മിലുള്ള ബന്ധത്തിന് പ്രകാശനം കൊടുക്കുന്നതാണ് പ്രാർത്ഥന അല്ലെങ്കിൽ ആരാധന. പ്രാർത്ഥനയുടെ അടിസ്ഥാന രൂപമാണ് ആരാധന എന്ന് പറയുന്നത്. ആരാധന എന്ന് വെച്ചാൽ എന്താണ്? ദൈവത്തെ ദൈവമായ ദൈവമായിരിക്കുന്ന വിധത്തിൽ അംഗീകരിക്കുക, അതാണ് ആരാധന. അപ്പോൾ ദൈവം നമ്മുടെ സൃഷ്ടാവാണ്. അതുകൊണ്ട് ആ സൃഷ്ടാവിനെ, സൃഷ്ടികളായ നമ്മൾ ആരാധിക്കുക എന്നുള്ളത് നമ്മുടെ അടിസ്ഥാനപരമായ ഒരു കടമയാണ്. മാത്രമല്ല, ദൈവജനമെന്ന നിലയിൽ ദൈവത്തെ ആരാധിക്കുവാനുള്ള ഒരു വിളിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. പഴയ നിയമത്തിൽ ദൈവം തനിക്കായിട്ടൊരു സ്വന്തം ജനത്തെ രൂപപ്പെടുത്തിയപ്പോൾ അവരെക്കുറിച്ച് പറയുന്നത് അവരാരാധിക്കുന്ന ഒരു ജനമായിരിക്കണം എന്ന് പറയുന്നുണ്ട്. പുറപ്പാട് പുസ്തകം 4:22-23 വാക്യങ്ങളിൽ ദൈവം മോശയെ ഫറവോയുടെ അടുത്തേക്ക് പറഞ്ഞു വിടുകയാണ്. ഫറവോയുടെ അടിമത്തത്തിൽ നിന്നും സ്വതന്ത്രരാക്കി അവരെ ഒരു ദൈവജനമായിട്ട് രൂപപ്പെടുത്തുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു. എന്നിട്ട് ആ ഫറവോയോട് നീ പോയി പറയണം എന്ന് ദൈവം മോശയോട് പറയുകയാണ്. ഇസ്രായേൽ എൻ്റെ പുത്രനാണ്, എന്നെ ആരാധിക്കാൻ വേണ്ടി അവനെ നീ വിട്ടയക്കണം. ഇസ്രായേൽ എൻ്റെ പുത്രനാണ്, അവനെ ആരാധിക്കാൻ വേണ്ടി അവനെ നീ വിട്ടയക്കണം. അപ്പോൾ ഫറവോയുടെ അടിമത്തത്തിൽ നിന്നും ഇസ്രായേലിനെ മോചിപ്പിച്ച് ദൈവത്തിൻ്റെ ജനമാക്കി തീർക്കുന്നതിൻ്റെ ലക്ഷ്യം എന്താണ്? ദൈവത്തെ ആരാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആരാധന ദൈവജനമെന്ന നിലയിൽ നമ്മുടെ അടിസ്ഥാനപരമായ കടമയാണ്. അതുപോലെ തന്നെ പുതിയ നിയമത്തിൽ ഈശോ
യഥാർത്ഥ ആരാധന എന്താണെന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 22-ും 23-ും വാക്യങ്ങളിൽ യഥാർത്ഥ ആരാധന എന്താണെന്ന് ഈശോ പറയുന്നു, പിതാവിനെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുക. അപ്പോൾ ദൈവം പിതാവാണെന്നും ആ പിതാവായ ദൈവത്തെ സത്യത്തിലും, സത്യം എന്ന് പറയുന്നത് ഈശോ ദൈവപുത്രനായ ഈശോ മിശിഹായാണ്, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. അതുപോലെ അരൂപി എന്ന് പറയുന്നത് പരിശുദ്ധ അരൂപിയാണ്. അപ്പോൾ പിതാവായ ദൈവത്തെ പുത്രനിലൂടെ പരിശുദ്ധാത്മാവിൽ ആരാധിക്കുന്നതാണ് യഥാർത്ഥ ആരാധന. അപ്പം അതുകൊണ്ട് യഥാർത്ഥ ദൈവജനം എന്ന നിലയിൽ സഭ ദൈവത്തെ ആരാധിക്കുക, അത് ത്രിത്വാത്മകമായ ഈ ആരാധന, യഥാർത്ഥ ആരാധന നടത്തേണ്ട ഒരു ജനമാണ് സഭ എന്നത് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ രീതിയിൽ സൃഷ്ടികൾ എന്ന നിലയിലും ദൈവജനമെന്ന നിലയിലും നമ്മൾ പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നു, ദൈവത്തെ ആരാധിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നു. പ്രാർത്ഥനയുടെ അടിസ്ഥാനപരമായ രൂപമാണ് ആരാധന. അതുപോലെ തന്നെ വിവിധ രൂപങ്ങളുണ്ട്: സ്തുതി, കൃതജ്ഞത, വചനശ്രവണം, യാചന, പാപപരിഹാരം, മധ്യസ്ഥ പ്രാർത്ഥന എന്ന് തുടങ്ങിയ വിവിധങ്ങളായ രൂപങ്ങൾ. ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു പ്രാർത്ഥനയാണ് യാമപ്രാർത്ഥനകൾ. അതുകൊണ്ട് സൃഷ്ടികൾ എന്ന നിലയിലും ദൈവജനമെന്ന നിലയിലും യാമപ്രാർത്ഥനകൾ ചൊല്ലുവാൻ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു എന്ന് ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് എന്ന്. രണ്ടാമതായി നമ്മൾ ദൈവജനമെന്ന നിലയിൽ നമ്മൾ വിശുദ്ധ ജനപദമാണ്. നമ്മൾ ദൈവം പരിശുദ്ധനാണ്, അതുകൊണ്ട് ദൈവത്തിൻ്റെ ജനം പരിശുദ്ധ ജനമാണ്. പഴയ നിയമത്തിൽ പറയുന്നുണ്ടല്ലോ, ഞാൻ പരിശുദ്ധനായതുകൊണ്ട് നിങ്ങളും പരിശുദ്ധരായിരിക്കണം. അപ്പോൾ ആ വിശുദ്ധിയുടെ ഒരു പ്രകാശനം എന്താണ്? വിശുദ്ധി എന്ന് പറയുന്നത് എന്താണ്? അത് സ്നേഹമാണ്, സ്നേഹബന്ധമാണ്. അപ്പോൾ ദൈവവുമായിട്ടുള്ള നമ്മളുടെ ആ സ്നേഹബന്ധം, ദൈവത്തിൻ്റെ ആ പരിശുദ്ധിയിൽ പങ്കുചേരുന്ന ഒരു ജനമെന്ന നിലയിൽ നമ്മൾ ആ ബന്ധത്തിന് പ്രകാശനം കൊടുക്കണം. അതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. പ്രേയിങ് ഈസ് ലവിങ്. പ്രാർത്ഥിക്കുക എന്ന് വെച്ചാൽ സ്നേഹിക്കുക എന്നാണ്. നമ്മുടെ ദൈവവുമായിട്ടുള്ള ദൈവജനമെന്ന നിലയിൽ നമ്മുടെ ആ സ്നേഹബന്ധത്തിന് പ്രകാശനം കൊടുക്കുന്ന പ്രാർത്ഥനയിലൂടെയാണ്. ആ പ്രകാശനം കൊടുക്കുമ്പോൾ അത് നമ്മുടെ വിശുദ്ധ ജനമെന്ന നിലയിൽ വിശുദ്ധരുടെ കൂട്ടായ്മയുടെ ഒരു പ്രകാശനമായിട്ട് പ്രാർത്ഥന തീരുന്നു. ആ പ്രകാശനം കൊടുക്കുവാനായിട്ട് നമുക്ക് കിട്ടുന്ന അവസരമാണ് ഈ യാമപ്രാർത്ഥനകൾ. ഈ വിശുദ്ധരുടെ കൂട്ടായ്മയിൽ 3 തലങ്ങളിൽ ഈ കൂട്ടായ്മ ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. വിശുദ്ധരുടെ കൂട്ടായ്മ, കമ്മ്യൂണിയൻ ഓഫ് സെയിൻസ് എന്ന് പറയുമ്പോൾ അവിടെ സഭയുടെ 3 തലങ്ങളുണ്ട്: 1 വിജയസഭ, 2 സഹനസഭ, 3 സമരസഭ. അപ്പോൾ ഈ 3 സഭകളും ഒന്നിക്കുന്ന വേദിയാണ് യാമപ്രാർത്ഥനകൾ എന്ന് പറയുന്നത്. നമുക്കറിയാം സ്വർഗീയ സഭ, വിജയസഭ, ഉദ്ധിതനായ ഈശോയോടൊപ്പം സ്വർഗീയ ഗണങ്ങൾ മുഴുവനും ദൈവത്തെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. സ്വർഗീയമായ ആരാധന നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സ്വർഗീയ കൂട്ടായ്മയുടെ പ്രകാശനം, ആ സ്വർഗീയ കൂട്ടായ്മയോട് നമ്മളും ചേരുകയാണ്. ഈ 3 തലങ്ങളിലുള്ള ആ കൂട്ടായ്മകൾ ഒന്നു ചേരുന്നു, വിശുദ്ധരുടെ കൂട്ടായ്മ. അപ്പോൾ വിജയസഭയോട് ചേർന്ന് നമ്മൾ സമരസഭ ചേരുമ്പോൾ തീർച്ചയായും ശുദ്ധീകരണ സ്ഥലത്തിലുള്ള സഹനസഭയും അതിൻ്റെ ഭാഗമായിട്ട് തീരുകയാണ് ചെയ്യുന്നത്. അങ്ങനെ 3 തലങ്ങളിലുള്ള ഈ വിശുദ്ധരുടെ കൂട്ടായ്മയെ ഒന്നിപ്പിക്കുന്ന ഒരു സന്ദർഭമാണ് ഈ യാമപ്രാർത്ഥനകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ഒരു കൂട്ടായ്മയുടെ ഒരു പ്രകാശനമെന്ന നിലയിൽ യാമപ്രാർത്ഥനകൾ ചൊല്ലുവാൻ നാം വിളിക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഈ സഭയുടെ, വിശുദ്ധരുടെ കൂട്ടായ്മയായ സഭയുടെ 3 തലങ്ങളും സംയോജിപ്പിക്കുന്ന ഒരു വേദിയായി യാമപ്രാർത്ഥനകളെ നാം കാണണം. ആ രീതിയിൽ യാമപ്രാർത്ഥനകൾ ചൊല്ലുവാനായിട്ട് നമുക്ക് സാധിക്കണം.
മൂന്നാമതായി സഭ ഒരു പുരോഹിത ജനമാണ്. പത്രോസിന്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ഒൻപതാം വാക്യത്തിൽ പ്രത്യേകമായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ ദൈവത്തിന്റെ സ്വന്തം ജനമാണ്, നിങ്ങൾ പുരോഹിത ജനമാണ്. അപ്പോൾ പുരോഹിതൻ എന്ന് പറഞ്ഞാൽ ആരാണ്? പുരോഹിതൻ എന്ന് പറഞ്ഞാൽ പാലം പണിയുന്നവനെന്നാണ് ആ വാക്കിന്റെ അർത്ഥം. പാലം പണിയുക, ഏത് പാലമാണ്? ദൈവത്തിനും മനുഷ്യർക്കും ഇടയ്ക്കുള്ള പാലം. അപ്പോൾ ദൈവത്തിൽ നിന്നും കൃപാവരങ്ങൾ മനുഷ്യരിലേക്ക് കൊണ്ടുവരുവാനും മനുഷ്യരുടെ പ്രാർത്ഥനകൾ ദൈവത്തിലേക്ക് കൊണ്ടുപോകാനും ഉള്ള മധ്യവർത്തിയായിട്ട് നിൽക്കുന്ന ആളാണ് പുരോഹിതൻ. ഈശോയാണ് നിത്യപുരോഹിതൻ. ഈശോ നിത്യപുരോഹിതനാണ്. ആ ഈശോയുടെ ഈ പൗരോഹിത്യത്തിൽ പങ്കുചേരുന്നവരാണ് നമ്മൾ. സഭ മിശിഹായുടെ തുടർച്ചയാണ് സഭ. അതുകൊണ്ട് പുരോഹിത ജനമെന്ന നിലയിൽ നമ്മൾ ഈ മധ്യവർത്തികളായിട്ട് തീരുവാനുള്ള ഒരു വിളിയാണ് നമുക്കുള്ളത്. ദൈവത്തിനും മനുഷ്യർക്കും ഇടയിലുള്ള ആ ദൈവത്തിൻ്റെ കൃപാവരങ്ങൾ മനുഷ്യരിലേക്ക് കൊണ്ടുവരുവാനും മനുഷ്യരുടെ പ്രാർത്ഥനകൾ ദൈവത്തിലേക്ക് സമൂഹിക്കുവാനും ഉള്ള ഒരു വലിയ ചുമതല നമുക്കുണ്ട് പുരോഹിത ജനമെന്ന നിലയിൽ. അങ്ങനെ നമ്മുടെ ആ പുരോഹിത ധർമ്മം, പുരോഹിത ജനമെന്ന നിലയിലുള്ള നമ്മുടെ ധർമ്മം നിർവഹിക്കുന്നത്, അതിനുള്ള ഏറ്റവും വലിയ ഒരു വേദിയാണ് ജാമപ്രാർത്ഥനകൾ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ആ രീതിയിൽ നമ്മുടെ പുരോഹിത ധർമ്മം എന്ന പുരോഹിത ജനമെന്ന നിലയിൽ നമ്മുടെ ഒരു കടമയായി അതിനെ കണ്ടുകൊണ്ട് ജാമപ്രാർത്ഥനകൾ ചൊല്ലുവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. നാലാമതായിട്ട് പുരോഹിതന്റെ വലിയൊരു ധർമ്മമാണ് മധ്യസ്ഥം വഹിക്കുക എന്നുള്ളത്. മനുഷ്യർക്ക് വേണ്ടി ദൈവത്തിന്റെ മുൻപിൽ മധ്യസ്ഥത വഹിക്കുക, ലോകം മുഴുവനും വേണ്ടി മധ്യസ്ഥത വഹിക്കുന്നവരാവണം നമ്മൾ. സഭ ലോകത്തിനു വേണ്ടിയാണ്. ലോകത്തിന്റെ പ്രകാശമാണ് സഭ, ജനതകളുടെ പ്രകാശമാണ് സഭ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ആ ലോകത്തെ ദൈവത്തോട് ബന്ധിപ്പിക്കുവാനായിട്ട് കണ്ണിയായിട്ട് വർത്തിക്കേണ്ട ഒരു വലിയ ചുമതല സഭയ്ക്കുണ്ട്. ആ രീതിയിൽ അത് നമ്മുടെ പുരോഹിതം ജനമെന്ന നിലയിൽ നമ്മുടെ കടമയാണ് ഈ ലോകത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക, മധ്യസ്ഥമഹിക്കുക എന്നുള്ളത്. നമുക്കറിയാം യാമപ്രാർത്ഥനകളിൽ എല്ലാവർക്കും വേണ്ടിയുള്ള പ്രാർത്ഥനകളുണ്ട്. ലോകത്തിനു വേണ്ടിയുണ്ട്, രാഷ്ട്രങ്ങൾക്ക് വേണ്ടിയുണ്ട്, രാജ്യത്തിനു വേണ്ടിയുള്ളതുണ്ട്. നമുക്ക് എല്ലാവർക്കും, ഓരോ മനുഷ്യർക്കും ആവശ്യമുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥനകളുണ്ട്. അപ്പോൾ ആ രീതിയിൽ പുരോഹിത ജനമെന്ന നിലയിൽ ലോകത്തിനു വേണ്ടി മധ്യസ്ഥത വഹിക്കുവാനുള്ള നമ്മുടെ ചുമതല നിർവഹിക്കുവാൻ യാമപ്രാർത്ഥനകൾ നമ്മെ സഹായിക്കുന്നു. അഞ്ചാമതായിട്ട് നമ്മൾ മിശിഹായുടെ പ്രാർത്ഥനയുടെ ഒരു തുടർച്ചയാണ് സഭയുടെ പ്രാർത്ഥന. മിശിഹ നിത്യമധ്യസ്ഥനായി നിത്യപുരോഹിതനായി ദൈവത്തിനും ലോകത്തിനും ഇടയ്ക്ക് വർത്തിക്കുമ്പോൾ ഇന്ന് നമ്മൾ ആ പുരോഹിത ദൗത്യത്തിൽ പങ്കുചേരുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് നമ്മിലൂടെയാണ്, സഭയിലൂടെയാണ് ഇന്ന് മിശിഹ ആ ദൗത്യം നിർവഹിക്കുന്നത്. കാരണം സഭയാണ് മിശിഹായുടെ ശരീരം. മിശിഹ അരൂപിയായി ഉത്ഥാനത്തിലൂടെ അരൂപിയായി മാറി ആ ദൈവമഹത്വത്തിൽ വസിക്കുന്നു. പക്ഷേ ഈ ലോകത്തിൽ മിശിഹ ജീവിക്കുന്നത് സഭയിലൂടെയാണ്. അപ്പോൾ സഭ പ്രാർത്ഥിക്കുമ്പോഴാണ് മിശിഹ പ്രാർത്ഥിക്കുന്നത്. സഭയുടെ പ്രാർത്ഥനയിലൂടെ മാത്രമേ ഈ മിശിഹായ്ക്ക് തൻ്റെ പുരോഹിത ദൗത്യം നിർവഹിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മിശിഹായുടെ ശരീരമെന്ന നിലയിൽ സഭ പ്രാർത്ഥിക്കുവാനായിട്ട് കടപ്പെട്ടിരിക്കുന്നു. ആ രീതിയിൽ ഈശോയോടൊപ്പം നമ്മൾ ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ഒരു വഴിയാണ് സഭയ്ക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ നാം പ്രാർത്ഥിക്കുന്നത് ഈ യാമപ്രാർത്ഥനകളിലൂടെയാണ്. അതുകൊണ്ട് ആ രീതിയിൽ യാമപ്രാർത്ഥനകൾ ചൊല്ലുവാനായിട്ട് നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. ആറാമതായിട്ട് സഭയോടൊത്ത് പ്രാർത്ഥിക്കുമ്പോൾ
വിവാഹ ജീവിതത്തെക്കുറിച്ച് പൗലോസ്ലീഹ പറയുമ്പോൾ അഞ്ചാം അധ്യായത്തിൽ, അവിടെ അഞ്ചാം അധ്യായം 32 വാക്യത്തിൽ പറയുന്നുണ്ട്, ഈ മണവാളനും മണവാട്ടിയും തമ്മിലുള്ള, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ആ ബന്ധം വലിയൊരു രഹസ്യമാണ്. രഹസ്യമെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ രഹസ്യം, മിസ്റ്റേരിയോൻ, മിസ്റ്ററി എന്ന് പറയുന്നതാണ്. ആ രഹസ്യം അവിടെ പറയുന്നു, ഇത് മിശിഹായെയും സഭയെയും കുറിച്ചുള്ള രഹസ്യമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം മിശിഹ മണവാളനും സഭ മണവാട്ടിയും. സഭ മണവാട്ടിയാണെന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ യോഹന്നാൻ സ്നാപകനിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഈശോയും ശിഷ്യന്മാരുമൊക്കെ യോഹന്നാൻ്റെ ശിഷ്യന്മാരോടൊപ്പം മാമോദിസ കൊടുത്തപ്പോൾ യോഹന്നാൻ്റെ ശിഷ്യന്മാർ ആവലാതി പറഞ്ഞു യോഹന്നാൻ സ്നാപകനോട്, ഇതാ നീ സാക്ഷ്യം വഹിച്ച ആ ഈശോ അവിടെ മാമോദിസ കൊടുക്കുകയും അനേകരെ ശിഷ്യരാക്കി മാറ്റുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ യോഹന്നാൻ സ്നാപകൻ പറഞ്ഞു, മണവാട്ടിയുള്ളവനാണ് മണവാളൻ. അപ്പോൾ മണവാളൻ്റെ അടുത്തേക്ക് മണവാട്ടി പോകുന്നതിൽ മണവാളൻ്റെ സ്നേഹിതൻ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ മണവാളൻ്റെ സ്നേഹിതനാണ് എന്ന് യോഹന്നാൻ സ്നാപകനോട് പറയുന്നുണ്ട്. അപ്പോൾ ഈ മണവാളനായ ഈശോ മണവാട്ടിയായ സഭയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുന്ന വേദിയാണ് യമപ്രാർത്ഥനകൾ എന്ന് പറയുന്നത്. മണവാളന് മണവാട്ടിയുടെ സ്വരം കേൾക്കുന്നത് എത്ര സന്തോഷമാണ് അല്ലയോ. മണവാളനും മണവാട്ടിയും തമ്മിലുള്ള സ്നേഹത്തിൻ്റെ ഒരു വലിയ പ്രകാശനമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ മണവാട്ടിയോട് ചേർന്ന് മണവാളനായ മിശിഹ പ്രാർത്ഥിക്കുന്ന ഒരു സന്ദർഭമാണ് യാമപ്രാർത്ഥനകൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ മിശിഹായോടുള്ള ഐക്യത്തിൽ, മണവാളിനോടുള്ള ഐക്യത്തിൽ മണവാട്ടിയാകുന്ന സഭ പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് ഒരുക്കപ്പെടുന്ന വേദിയാണ് യാമപ്രാർത്ഥനകൾ. അപ്പം ആ രീതിയിൽ നമ്മൾ യാമപ്രാർത്ഥനകൾ ചൊല്ലുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഏഴാമതായിട്ട് പറയാനുള്ളത്, യാമപ്രാർത്ഥനകൾ നമ്മുടെ പ്രാർത്ഥനാ കളരിയാണ്. നമ്മൾ എന്ത് പ്രാർത്ഥിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് നമുക്കറിഞ്ഞുകൂടാ. പൗലോസ്ലീഹ പറയുന്നു റോമാക്കാർക്കെഴുതിയ ലേഖനം 8:26 വാക്യത്തിൽ. പിന്നെ ആരാണ് നമ്മളെ പഠിപ്പിക്കുന്നത്? അരൂപിയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇത് എല്ലാ സഭാംഗങ്ങൾ എല്ലാവരെയും ഉദ്ദേശിച്ച് പറയുന്നതാണ്, അല്ലാതെ കുറച്ചുപേരെ ഉദ്ദേശിച്ചല്ല. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കാൻ പഠിക്കണം, അരൂപിയാൽ പഠിപ്പിക്കപ്പെടണം. ഈ അരൂപി എന്ന് പറയുന്നത് ഈശോയുടെ അരൂപിയാണ്, മിശിഹായുടെ അരൂപിയാണ്, പരിശുദ്ധ അരൂപി. നമുക്കറിയാമല്ലോ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മിശിഹ പന്തക്കൊസ്ത അനുഭവം എന്ന് പറയുന്നത് മിശിഹായിലൂടെ ആണ് നടക്കുന്നത്. മിശിഹ തൻ്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് അവരോട് പറഞ്ഞു, അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അരുളി ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. അപ്പോൾ മിശിഹായുടെ നിശ്വസനമാണ് ഈ പരിശുദ്ധ അരൂപി എന്ന് പറയുന്നത്. ആ മിശിഹ പ്രാർത്ഥിക്കുന്ന കളരി അത് യാമപ്രാർത്ഥനകളാണ്, സഭയുടെ പ്രാർത്ഥനയാണ്. ആ കളരിയിൽ നമ്മൾ മിശിഹായോടൊന്നിച്ച് പ്രാർത്ഥിച്ച് എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പഠിക്കേണ്ടതുണ്ട്. നമുക്ക് ആർക്കും പ്രാർത്ഥിക്കുവാൻ അറിഞ്ഞുകൂടാ. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ അപൂർണമായ പ്രാർത്ഥനകളാണ്. പ്രാർത്ഥനയുടെ ഏതെങ്കിലും ഒരു രൂപമൊക്കെ നമുക്ക് കാണുകയുള്ളൂ പലപ്പോഴും. മിക്കവാറും യാചനാ പ്രാർത്ഥനകളും ഒക്കെ മധ്യസ്ഥ പ്രാർത്ഥനകളും മാത്രമേ കാണുകയുള്ളൂ. മറ്റേ വിവിധങ്ങളായ രൂപങ്ങൾ, അതിൻ്റെ സമഗ്രമായ ഒരു പ്രാർത്ഥനാ രൂപം നമുക്ക് കാണുവാൻ സാധിക്കുന്നത് യാമപ്രാർത്ഥനകളിലാണ്. അതാണ് പ്രാർത്ഥനയുടെ കളരിയാണത്. ഈശോ സഭ പ്രാർത്ഥിക്കുമ്പോൾ ഈശോ പ്രാർത്ഥിക്കുന്നു, ഈശോയുടെ ശരീരം പ്രാർത്ഥിക്കുന്നു, ഈശോയുടെ മണവാട്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈശോയോട് ചേർന്ന് നമ്മളും പ്രാർത്ഥിക്കുക. അപ്പോൾ ഈശോ നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നത് ഇന്ന് യാമപ്രാർത്ഥനയിലൂടെയാണ്. അത് ഈശോ നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്ന കളരിയാണ് എന്ന് മനസ്സിലാക്കി ആ കളരിയിൽ അഭ്യസിക്കുവാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ശരിയായിട്ട് പ്രാർത്ഥിക്കുവാൻ നമുക്ക് പഠിക്കാനുള്ള ഒരു കളരിയായിട്ട് അതിനെ കണ്ടുകൊണ്ട് യാമപ്രാർത്ഥനകൾ നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. പിന്നെ 8-ാമതായിട്ട് പറയാനുള്ളത്, ഈ മിശിഹ രഹസ്യം, രഹസ്യത്തോട് നമ്മൾ ഉൾച്ചേരുന്ന ഒരു വേദിയാണ് ഈ യാമപ്രാർത്ഥനകൾ. നമുക്കറിയാം മിശിഹ രഹസ്യം എന്ന് പറയുന്നത് ദ മിസ്റ്ററി ഓഫ് ക്രൈസ്റ്റ്, അതായത് മിശിഹായുടെ ആകുന്ന ദൈവികമായ രഹസ്യം എന്താണത്? അത് പെസഹ രഹസ്യം എന്നാണ് പറയുന്നത്.
പാസ്കൽ മിസ്റ്ററി എന്ന് പറയും. യോഹന്നാന്റെ സുവിശേഷം 13:1 ഈശോയുടെ കടന്നുപോകൽ, പാസ്കൽ പെസഹ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം കടന്നുപോകൽ എന്നാണ്. പെസഹ രഹസ്യം, ആ ഈശോയുടെ കടന്നുപോകലിന് തുടക്കം കുറിക്കുന്നിടത്ത് പറയുന്നുണ്ട് അവിടുന്ന് ദൈവത്തിൽ നിന്നും വന്നു ദൈവത്തിലേക്ക് പോകുന്നു എന്നറിഞ്ഞ് തനിക്ക് സ്വന്തമായുള്ളവരെ സ്നേഹിച്ചു എന്ന് പറയുന്നു. അപ്പോൾ മനുഷ്യ ജീവിതം ദൈവത്തിൽ നിന്നും വന്ന് ദൈവത്തിലേക്ക് പോകുന്ന ഒരു ജീവിതമാണ്, ആ കടന്നു പോകുന്ന ഒരു ജീവിതം. അതാണ് ഈ പെസഹ രഹസ്യം. നമ്മൾ കടന്നു പോകേണ്ടത് തനിയെ പോകരുത്, ഈശോയോടുകൂടി കടന്നു പോകണം. കാരണം ഈശോയാണ് ആദ്യം കടന്നു പോയത്, തൻ്റെ പീഡാനുഭവ മരണ ഉത്ഥാനത്തിലൂടെ ഈ കടന്നു പോകൽ നിർവഹിച്ചു. ഈശോ ദൈവത്തിൽ നിന്നും മനുഷ്യനായി തീർന്നു എന്തിനു വേണ്ടിയാ? മനുഷ്യരെ കടത്തിക്കൊണ്ടു പോകാൻ വേണ്ടിയാണ്, ഈശോയോട് കൂടെ കടത്തിക്കൊണ്ടു പോകാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് അവിടെ പെസഹ രഹസ്യം എന്ന് പറയുന്നത് കടന്നു പോകൽ. അപ്പോൾ ഈ മനുഷ്യ ജീവിതത്തിൽ നിന്നും ദൈവികമായ ആ ജീവിതത്തിലേക്ക്, ദൈവത്തിലേക്ക് കടന്നു പോയത് ഈശോയോടുകൂടി പോകണം. നമ്മൾ തനിച്ചു പോകാൻ നമുക്ക് സാധ്യമല്ല, ഈശോയാണ് ഏക മധ്യസ്ഥൻ ആ കടന്നു പോകലിന്. ആ ഈശോയുടെ കടന്നു പോകലിൽ പങ്കുചേർന്നുകൊണ്ട്, ആ പെസഹ രഹസ്യത്തിൽ പങ്കുചേർന്നുകൊണ്ട് നമ്മളും ഈശോയോടുകൂടി കടന്നു പോകുന്ന ഒരു ജീവിതം നയിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ആ ജീവിതം നയിക്കുന്നതിന് നമുക്ക് ഒരുക്കപ്പെടുന്ന ഒരു വേദിയാണ് ഈ ജാമപ്രാർത്ഥനകൾ. നമുക്കറിയാം ഏറ്റവും വലിയ വേദി വിശുദ്ധ കുർബാനയാണ്. കുർബാനയാണ് ഈ പെസഹ രഹസ്യത്തിൻ്റെ, മിശിഹാ രഹസ്യത്തിൻ്റെ അനുസ്മരണവും അനുഷ്ഠാനവും ആഘോഷവും. അവിടെയാണ് അതിൻ്റെ ഹൃദയം, അതാണ് പെസഹ രഹസ്യത്തിൻ്റെ ഹൃദയം. ആ പെസഹ ആഘോഷമാണ് വിശുദ്ധ കുർബാന അർപ്പണം എന്ന് പറയുന്നത്. ഈശോയോടുകൂടി നമ്മൾ കടന്നു പോകുവാനായിട്ട് നമുക്കായി ഒരുക്കപ്പെടുന്ന ഏറ്റവും വലിയ വേദി വിശുദ്ധ കുർബാനയാണ്. കുർബാനയിൽ ഒരു മണിക്കൂർ കൊണ്ട് ഈ കടന്ന് ആഘോഷിക്കുന്നെങ്കിൽ യാമപ്രാർത്ഥനകളിൽ അത് 24 മണിക്കൂർ കൊണ്ട് ആഘോഷിക്കുന്നു. ഉണ്ടോ, ഒരു ദിവസം മുഴുവനും ഈ ആഘോഷം, ഈ പെസഹ രഹസ്യം അനുസ്മരിക്കുകയും അനുഷ്ഠിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നതാണ് യാമപ്രാർത്ഥനകൾ. അപ്പോൾ ആ കുർബാനയുടെ ചൈതന്യം ദിവസം മുഴുവനും നിലനിർത്തുവാൻ, അങ്ങനെ വത്സരം മുഴുവൻ നിലനിർത്തുവാൻ നമ്മെ സഹായിക്കുന്നു. അങ്ങനെ ഈശോയോടുകൂടി കടന്നു പോകുന്ന ആ അനുഭവത്തിൽ നവീകരിക്കപ്പെടാൻ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ കുർബാന കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സന്ദർഭമാണിത്. അത് ദിവസം മുഴുവനും ആ പെസഹ രഹസ്യം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു വേദിയാണ് യാമപ്രാർത്ഥനകൾ എന്ന് മനസ്സിലാക്കണം. ആ രീതിയിൽ യാമപ്രാർത്ഥനകൾ ചൊല്ലുവാനായിട്ട് നമുക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു. അവസാനമായി പറയാനുള്ളത് നമ്മുടെ ആധ്യാത്മികതയുടെ കളരിയാണിത്, യാമപ്രാർത്ഥനകൾ, ആധ്യാത്മികത. ഈ യാമപ്രാർത്ഥനകളിൽ നമുക്കറിയാം ഈ മിശിഹായുടെയും സഭയുടെയും ജീവിതത്തിൻ്റെ വിവിധ വശങ്ങൾ ധ്യാനിച്ച് അത് സ്വാംശീകരിച്ച് ജീവിക്കുവാനായിട്ട് നമ്മളെ അത് സഹായിക്കുന്നു. അതാണ് ഈ ആരാധനാ മത്സര കാലഘട്ടങ്ങൾ, വ്യത്യസ്തങ്ങളായ കാലഘട്ടങ്ങൾ, ആ കാലഘട്ടങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള പ്രാർത്ഥനകൾ, അനുയോജ്യമായ ഗീതങ്ങൾ, ഇതെല്ലാം ഈ മിശിഹാ രഹസ്യത്തിൻ്റെ വിവിധങ്ങളായ വശങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നവയാണ്. അതേപറ്റി ധ്യാനിക്കുവാനും അത് സ്വാംശീകരിക്കുവാനും അതിനുവേണ്ടി പ്രാർത്ഥിക്കുവാനും ഒക്കെ നമുക്ക് ലഭിക്കുന്ന അവസരമാണ് യാമപ്രാർത്ഥനകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ യാമപ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ട് നമ്മുടെ യഥാർത്ഥമായ ക്രിസ്തീയ ആധ്യാത്മികത, മിശിഹായുടെ ആധ്യാത്മികത, ഈശോയുടെ ആധ്യാത്മികത നമ്മുടെ ആധ്യാത്മികതയാക്കി മാറ്റുവാൻ നമ്മളെ സഹായിക്കുന്ന ഏറ്റവും വലിയൊരു വേദിയാണ് ഈ യാമപ്രാർത്ഥനകൾ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് യാമപ്രാർത്ഥനകൾ ആധ്യാത്മികതയുടെ കളരിയാണ്. അപ്പം ഇങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായ വശങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കുകയും അർത്ഥവത്തായ രീതിയിൽ ആ യാമപ്രാർത്ഥനകൾ ചൊല്ലുവാനും നമുക്ക് സാധിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും ഈശോയിൽ വളരുവാനും ഈശോയിൽ ജീവിക്കുവാനും അങ്ങനെ ഈശോയോടുകൂടി ഈ